first one? Yeah. Oh. My first one in 3 weeks. Yeah. malludotcയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചാതം കെന്റ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സൂ ആൻഡ് ഏവിയറീസിലോട്ടാണ്. ഇവിടെ നമ്മൾ ആഫ്രിക്കൻ ലയൺ സഫാരി പോലെ നേരത്തെ ടിക്കറ്റൊന്നും ഓൺലൈൻ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ ചെന്നതിന് ശേഷം എടുത്താൽ മതി. ഞങ്ങൾ ഇന്നുള്ളത് ഗ്രീൻ വ്യൂ ഏവിയറീസ് പാർക്ക് ആൻഡ് സൂ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാർക്കിൻ്റെ കൂടുതൽ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. നല്ലൊരു വലിയ സ്ഥലമാണ്, ഒരുപാട് തിരക്കൊന്നുമില്ല. നമുക്ക് ഫാമിലി ആയിട്ട് ഒരു ഡേ ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. യോയോ ലാമയാണിത്. നോക്കാം, രണ്ട് പല്ലൊക്കെ ഫ്രണ്ടിലോട്ടിരിക്കുന്നത്. ഫ്രണ്ടിലോട്ട് മുടിയൊക്കെ ഇട്ടിട്ട് ഇന്നലെ ഒരു അലമ്പൻ ലാമ ഇത്. നമുക്ക് മിക്കവാറും തുപ്പാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വൈറ്റും ഉണ്ട്, രണ്ട് ബ്രൗണും ഉണ്ട്. എല്ലാം മടിച്ചുകളാണ് ഇവിടെ കിടക്കുന്നത് അല്ലേ? മടിച്ചു മുടിയൊക്കെ ഉണ്ട്. നോക്കി, യോയോ യോയോ ലാമ. നാക്കല്ലത് പല്ലാണ്, പല്ലേ. പോട്ട് ബെല്ലി പിഗ്സ് അല്ലേ? ഓക്കെ, രണ്ടവന്മാരുണ്ട്. സൗണ്ട് കേട്ട് പേടിച്ചോടി. അത് കാല് വെച്ച് പൊഴിക്കുക ചെയ്യും. പാവം കിടന്നുറങ്ങും, ഉറങ്ങിക്കോട്ടോ. രണ്ട് കോഴി ഒന്ന് ഗിരിരാജ്, മറ്റവൻ്റെ ഏനോ എനിക്കറിഞ്ഞൂടെ. ഒരു പാവമാണ്. വാള ഇതുണ്ടോ? നല്ല രസമുണ്ടല്ലേ? മിസ്റ്റർ ടോഡ്, മിസ്റ്റർ ടോഡ്. ഇതുണ്ടോ, ഇതുണ്ടോ? വലിയ മോൻ. വൈകിയ നിങ്ങൾ എന്തിനാ അവിടെ പോയെന്ന് ചോദിക്കുമ്പോ ഭയങ്കര ഗൗരവം. അരി പൊടിച്ചോണ്ടിരുന്നപ്പോ എടുത്തോ? ഒരു ഒലക്ക കാണോ? ഇതുകൊണ്ട് അവിടെ തലയും ചൊറിഞ്ഞിരിക്കുന്ന ഒരാൾ. ഒലിവ് ബബൂൺ. 1998 കേട്ടോ ജനിച്ചത് ആക്ച്വലി. അതിന്റെ കുഞ്ഞുങ്ങളെ കണ്ടോ? കണ്ടു. ഞാൻ ഇവിടെ ഒരാളെ എടുക്കാൻ വേണ്ടിയുണ്ടോ. വൈറ്റ് ലൈൻ. പീജൻ. ഭയങ്കര വെപ്പാണ്. താങ്ക് യു ഫോർ പോസിങ്. ആ ഒരു തീക്ഷ്ണമായ നോട്ടം നോക്ക്, രണ്ട് കണ്ണ്. ഭഗവാനെ, എന്നെയൊക്കെ കൊല്ലുമെന്ന് തോന്നുന്നു. പക്ഷെ കണ്ടുകൂടല്ലേ പറയുന്നു. പാവം, ഉപദ്രവിക്കണ്ട. കണ്ടോ? ഹലോ, ഫിഞ്ചസ് ആണ് നമ്മുടെ മറ്റേ കണ്ടോ? ഏറ്റവും നല്ല സൗണ്ട് ഉള്ള ഒരുപാട് നമ്മുടെ ഫിഷിംഗ് ഫീസ്റ്റിലെ പുള്ളിക്കാരൻ ഒരുപാട് മേടിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ഫിഞ്ചസ്.
ഇത് ഇലക്ട്രസ് പാരറ്റ് എന്ന് പറഞ്ഞ സംഭവമല്ല, നമ്മൾ വെച്ചേക്കുന്ന സെയിം തീറ്റ അല്ലേ ഏട്ടാ കഴിക്കുന്നത്? ശരി ക്ലിയറാണ് ഈ സാധനം ഇങ്ങനെ അടച്ചിരിക്കുന്നത്. കാണാമല്ലോ. ഭയങ്കര ഈച്ചയാണ് ഇവിടെ. Don't feel the puppies on the way. കാറ് കൊടുക്കുന്നുണ്ട്. ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജാങ്കോ സാറ് കിടക്കുന്നത്. ഹലോ, ഇവിടെ അടിപൊളി ഹലോ ഹലോ. ക്യാമറ കൊത്താനുള്ള പരിപാടി നോക്കുന്നത്. ഹലോ, how are you? How are you? Hello. What's your name? Hello. What's your name? നമുക്ക് ബാൾ പൈസ എന്ന് പറഞ്ഞ ഒരു സ്നേക്ക് ആണ്. പക്ഷേ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. നമ്മുടെ സ്വന്തം ഡോങ്കി. അടിപൊളിയല്ലേ? ഇത്ര ഐശ്വര്യമുള്ള ഡോങ്കി ഞാൻ ആദ്യമായിട്ടാണ്. ഡോങ്കി അമ്മയും മോനുമാണെന്ന് തോന്നുന്നു, അതോ അച്ഛനും മോനുമാണ് അറിയില്ല. എന്തായാലും ഡോങ്കിയുള്ള ബാക്ക് സൈഡിൽ നിൽക്കരുത് നമ്മുടെ ഫ്ലോസൊക്കെ പറഞ്ഞിട്ടുണ്ട് വില്ലേജ് ഫുഡിൽ. ഹലോ, ഇവിടെ നമ്മുടെ സ്വന്തം ലാമസാണ്. യോ ഹാനി സിംഗ്. എൻ്റെ ദേഹത്തെ രോമങ്ങളൊക്കെ വടിച്ചെടുത്തിട്ട് നിർത്തിയേക്കുന്നതാണ്. അതാണ് ഇങ്ങനെ ക്ഷീണിച്ചതായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ നല്ല രസമാണ് കാണാൻ ഇവരെ. ബാക്കി ഭാവങ്ങളുടെ തലയിലും കാലിലും മാത്രം വെച്ചിട്ട് രോമം വെച്ചിട്ട്. നമ്മുടെ സാധാ പന്നികളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അളിയന്മാരൊക്കെ ഇരിക്കണം. ഒരു പേടപ്പം കുതിര കണ്ട, ജാങ്കോ കുതിരയാണല്ലോ. അങ്ങ് കുറച്ച് പുള്ളിമാനുകളൊക്കെ ഉണ്ട്. ഒരു നല്ല ആടൊക്കെ ഇപ്പം. Bear, Papu? Brown bear. ഒരു ഡൈനോസർ ഒക്കെയല്ലോ. എന്നിട്ട് കാവലിരിക്കുവോ സാധനം? എടുക്കാൻ പോയാണ്. ഏട്ടാ തല നല്ലോണമൊക്കെ എത്തും കേട്ടോ. അതിന് മുട്ടയിട്ട് അത് എടുക്കാൻ വന്നാൽ വിചാരിച്ചുള്ള പരിപാടി. അതെ തലയുടെ മേളിൽ സൈഡിലായിട്ട് കാണുന്ന മുട്ട. വേണ്ട ഇവളുടെ മുട്ടയാതെ ആരും എടുക്കരുത് കേട്ടോ. മുട്ട ഞാൻ എടുക്കുമല്ലോ, എൻ്റെ മുട്ട ഞാൻ എടുക്കുമല്ലോ. അവിടെ ഒട്ടകപ്പക്ഷി, അതായത് ഓസ്ട്രിച്ചിൻ്റെ എഗ്ഗാണ് ഈ കണ്ടുപിടിക്കുന്നത്. പറയാം ഓസ്ട്രിച്ചിനെ കാണാം. കണ്ടോ ഇവിടെ മൊത്തം വിൻമിൽസാണ് കേട്ടോ. ഇഷ്ടം മാതിരി ഉണ്ട്. ഇവിടെ നോക്കിയാൽ അടുത്ത് വന്നു കേട്ടോ. ഫുഡ് വരാൻ വന്നു എഴുതിയാൻ തോന്നുന്നു.
ഹലോ. There's a baby one you can see in the tree up there. വാവ്. എന്ത് ചെറുതാ നോക്ക്. മേലിൽ നിന്ന് ഒരാൾ നോക്കുന്നു. Actually, they climbed the wall. Yeah. It's very nice. It's so nice. Yeah. ഹലോ. Hi. അപ്പൊ നോക്കി ഇതാരും നോക്കൂ അപ്പൊ. നോക്ക്. He's seeing them for the first time. So he's looking. Oh, he's making. Okay, thank you. Thank you. അനിമൽസിനെ എല്ലാം തുടക്കത്തിൽ തന്നെ കണ്ടപ്പോഴത്തേനെ പാപ്പുവിന് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ആള് മൂഡ് അത്ര ശരിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പകുതിക്ക് വെച്ചിട്ട് ആ പാർക്കിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ആക്ച്വലി ഒരു ഫുൾ ഡേയ്സ് കുട്ടികളൊത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കാണ് കേട്ടോ അത്. അവിടെ നിന്ന് ആക്ച്വലി ഞങ്ങൾ വീട്ടിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് തിരിച്ചത്. പക്ഷേ എന്നാലും ഞങ്ങൾ അവിടെ മെറീന ബീച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു സൈൻ ബോർഡ് ഓൺ ദ വേ കണ്ടു. അപ്പം ബീച്ചിൻ്റെ സൈഡിൽ കൂടെ വെറുതെ വണ്ടി ഓടിച്ച് പോകാം എന്നുള്ള ഒരു ധാരണയിൽ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ കണ്ട വഴിയിൽ കൂടി അങ്ങനെ പോയി കാണുന്ന കണ്ടില്ലേ ഈ കയറ്റവും ഇറക്കവും എല്ലാം ചെന്നിട്ട് റോഡ് ഇങ്ങനെ ഏതാണ്ട് ഓഫ് റോഡ് പോലെ ആയി തുടങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം പോയിട്ടും പിന്നെ അവസാനം പേടിയായി തുടങ്ങി. കാരണം ഗൂഗിൾ മാപ്സിലൊന്നും ഈ സ്ഥലം കാണിക്കുന്ന കൂടിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് കുറേ ദൂരം പോയതിന് ശേഷം ഞങ്ങൾ പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു. പക്ഷേ വേറൊരു വഴി പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും മാപ്സിൽ അത് വന്നു തുടങ്ങി. പിന്നെ ഞങ്ങൾക്കൊരു വഴി കിട്ടി കേട്ടോ. അങ്ങനെ ആ വഴിയിലോട്ട് ഞങ്ങൾ നേരെ ഈ മറീന ബീച്ച് എന്ന് കാണിച്ച ലൊക്കേഷനിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോ ഇത് നിങ്ങൾ വിചാരിക്കും കടലാണെന്ന്, പക്ഷേ ഇത് കടലല്ല, ഇത് ഇവിടുത്തെ ഒരു ലേക്കാണ് കേട്ടോ. എന്ത് തണുപ്പാ കേട്ടാ വെള്ളം. കടലിനെ പോലെ തോന്നിക്കുന്ന ഇത് ഒരു ലേക്കാണ്. കാനഡയിലെ വലിയ ലേക്സിൽ ഒരെണ്ണം, അതായത് ലേക്ക് ഇറി എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ഫ്രഷ് വാട്ടർ ലേക്കാണ് കേട്ടോ. നോക്ക് ഇവളെ അങ്ങ് എടുത്തോണ്ട് പോയായിരുന്നു. അനുസരണ ഇടി ഇങ്ങോട്ട് കയറടി.
അങ്ങനെ കാല് കഴിയിട്ട് വേണേ കയറ്റാൻ. അപ്പൂപ്പാ അപ്പൂപ്പോ ഇത് കണ്ടോ പൂമാറാങ്ക് പോലെ സാധനം. ഞാൻ എറിഞ്ഞു നോക്കട്ടെ, ഇത് എന്തായി തീരുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ കറങ്ങി തിരിഞ്ഞില്ല അവിടെ ദേഹത്ത് കൊള്ളണമെന്ന് എൻ്റെ പ്രാർത്ഥന. ആരുടെ ദേഹത്താ കറങ്ങി തിരിഞ്ഞില്ല അവിടെ ദേഹത്ത്. അവൻ്റെ കൊച്ചോടുണ്ട്. ഓക്കെ, എറിഞ്ഞു നോക്കാം. അയ്യോ, എല്ലാവരും ഓടിച്ചു കൊടുക്കില്ലേ? സൗണ്ടൊക്കെ ഉണ്ടാക്കിയുണ്ടോ? ഇവിടുത്തെ കുറെ ഫിഷിംഗ് ഫ്രീക്സുകാരുണ്ട്. How's it going? ചൂണ്ടിടാൻ വേണ്ടിയുള്ളത്. What's wrong with your worm? What's wrong with your worm? What's that? Waiting for fish? No, I just got a pike, Oh, but he got off the line, so. yeah. You're staying here or you're No, okay? I get a bite. Next time? As soon as I put my phone down, I get a bite. Okay. Yeah, you got it. Hey! Got one. Oh yeah, That's a good size. yeah, good sign. The first one? This is your first one? Yeah. Oh, My first one in 3 weeks. can I see? Can I see? Can I see? Can I shoot him? Wow, we are sorry. Thank you guys. Good luck. Thank you. Bye. ഒരു റിസോർട്ട് ഏരിയകളാണ് മൊത്തം. ആൾക്കാർ ടെൻ്റ് അടിച്ച് താമസിക്കുക പരിപാടിയൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ ബീച്ചൊക്കെ ഉള്ളതുകൊണ്ട് ആ കാണുന്ന വഴി മേളിലോട്ട് പോകുന്നിടത്തൊക്കെ നല്ല അടിപൊളി വീടുകളാണ്. അവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഈ ബീച്ചിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ എല്ലാ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുള്ള ഇതെല്ലാം ഇവരുടെ ഓൺ സാധനമാണ്. ഇവിടുത്തെ റെൻ്റ് എടുക്കുന്നതല്ല, ഇത് അവർ തന്നെ കൊണ്ടുവരുന്നതാണ്. ഞാൻ ചെന്ന് ഒരു അമ്മച്ചിക്ക് മീൻ കിട്ടി. അമ്മച്ചി പറയാം, നീ ഭയങ്കര ലക്കമുള്ളവരാ, 3 ആഴ്ചയായിട്ട് ഞാൻ ഇരിക്കുക, ഫസ്റ്റ് മീനാണ് ഇവിടെ കിട്ടിയത്.
ശരിക്കും ഈ തിരമാലയും പിന്നെ അവിടെ കിടക്കുന്ന ആ ഒരു തടിയും കാണുമ്പോഴത്തേക്കും നമുക്ക് ജീവിതമാണല്ലേ ഓർമ്മ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഓളത്തിൽപ്പെട്ട ആ തടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയുന്നുണ്ടല്ലേ. അപ്പോൾ ശരിക്കും ഇടതുവശത്ത് ദുഃഖവും വലതുവശത്ത് സന്തോഷമാണെന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ആ തടിയെപ്പോലെ ആ ഓളത്തിൽ അങ്ങനെ പെട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ പോകാതെ കിടക്കണമല്ലേ. അപ്പം ദുഃഖം വരുമ്പോഴത്തേക്ക് എപ്പോഴും ആലോചിക്കുക, ഇതും പോകും അല്ലെങ്കിൽ ഇതും മാറും, നാളെ ഒരു നല്ല ദിവസം വരും. ഇത് പുട്ട് അല്ല നെല്ല് എന്തുവാട്ടാ പറയണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, കീപ് സ്മൈലിംഗ്, ബി പോസിറ്റീവ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് malludotca ഫാമിലിയുടെ വക എല്ലാവർക്കും ബൈ.